ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു അടിപൊളി വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടമാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇത് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഈ കറി ചെയ്യണത് കേട്ടോ. ചിക്കൻ മാരിനേറ്റ് ചെയ്യുക, തേങ്ങ വറുക്കുക, പിന്നെ അതിനുശേഷം സവാള വഴറ്റിയിട്ട് എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെയാണിത് കറിയാക്കണത്. അങ്ങനെ മൂന്ന് സ്റ്റെപ്പായിട്ടാണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഞാനിവിടെ അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ബോൺലെസ് ആണ്, പക്ഷേ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ എടുക്കുന്നതായിരിക്കും നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവാനായിട്ട് കുറച്ചും കൂടി നല്ലത്. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനിൽ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കറി. ഇതിപ്പോൾ ചിക്കൻ ബ്രസ്റ്റ് ആണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തേക്കുവാണ്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്യാനായിട്ട് നമുക്കിതിലേക്ക് ആദ്യം ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മതി കറിയിലേക്ക്. മഞ്ഞൾപ്പൊടി കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറിക്ക് ഒരു മഞ്ഞ കളർ കൂടും. അപ്പോൾ അതുകൊണ്ട് കാൽ ടീസ്പൂണിനേക്കാളും വളരെ കുറവ് മഞ്ഞൾപ്പൊടി മതി കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ പിരിയമുളകിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. സാധാ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അര ടീസ്പൂണിനേക്കാളും കുറവ് ചേർക്കുക. അര ടീസ്പൂൺ ചിക്കൻ മസാല ചേർക്കാം. കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ ഉപ്പ് ചേർക്കാം. ഇത്രയും ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഇപ്പോൾ ചിക്കൻ്റെ എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു കുറഞ്ഞത് അരമണിക്കൂർ നേരത്തേക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ അരമണിക്കൂറിൽ കൂടുതലൊക്കെ നിങ്ങൾ ഇത് പുരട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ അരമണിക്കൂറേ വെക്കണുള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല, വെളിയിൽ തന്നെ വെക്കുകയാണ്. നന്നായി കവർ ചെയ്തിട്ട് ഒരു 30 മിനിറ്റ് വെക്കാം. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ്, അതായത് ഒരു കപ്പ് തേങ്ങാപ്പീരിയാണ് എടുത്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഏകദേശം ഒരു അരമുറി തേങ്ങ ഫുള്ളായിട്ട് വേണ്ട നമുക്ക്. അരമുറി തേങ്ങയുടെ മുക്കാൽ ഭാഗം മതിയാവും. ഒരു 2-2.5 കൈപ്പിടി തേങ്ങ ഉണ്ടാവും. നമ്മൾ തേങ്ങ വറുത്തരയ്ക്കണ കറികൾക്കൊക്കെ ആയിട്ട് തേങ്ങ ചിരകുമ്പോഴേ എപ്പോഴും നല്ല തരിതരിയായിട്ട്, അതായത് കുഞ്ഞായിട്ട് എല്ലാം ഒരേ വലിപ്പത്തിൽ ചിരകിയെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ വറുക്കണ സമയത്ത് എല്ലാം ഒരുപോലെ തന്നെ മൊരിഞ്ഞ് വരും. ഇത് ഞാൻ ചിരകിയെടുത്തല്ല, നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടു എല്ലാം പല വലിപ്പത്തിലാണ് കിടക്കണ തേങ്ങാപ്പീര. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് മിക്സി ജാറിൽ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്യണം നിർബന്ധമല്ല, നിങ്ങൾ ചിരകണ സമയത്ത് നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് ചിരകിയെടുത്താൽ മതി. മിക്സിയിൽ അടിക്കുകയാണെങ്കിൽ തന്നെ ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് അടിച്ച് ചെറുതാക്കരുത്. ഇപ്പം നല്ല ഭംഗിയിൽ നല്ല തരിയായിട്ട് വന്നിട്ടുണ്ട്. തേങ്ങ വറുക്കാനായിട്ട് അടി കട്ടിയുള്ള ഒരു ചട്ടി വെക്കാം. അധികം പുകഞ്ഞു പിടിക്കാത്ത കട്ടിയുള്ള ഒരു ചട്ടി എടുക്കാം. സ്റ്റൗ ഇപ്പോൾ ഓണല്ല കേട്ടോ. നമുക്ക് ചേരുവകളൊക്കെയും ചട്ടിയിൽ ചേർത്തിട്ട് ലാസ്റ്റ് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പീര ചേർക്കാം. പിന്നെ ഒരു 8 ചെറിയുള്ളി ചേർക്കാം. ചെറിയുള്ളി നമുക്ക് ഒരു 2 കഷ്ണം അല്ലെങ്കിൽ ഒരു 3 കഷ്ണം ഒക്കെ ആയിട്ട് അരിഞ്ഞ് ചേർക്കാം. ഒത്തിരി ചെറുതാക്കിയിട്ട് അരിയണ്ട കേട്ടോ. വല്ലാണ്ട് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ചിലപ്പോൾ ഇത് വറുത്ത് വരുമ്പോൾ കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ചീരകം ചേർക്കാം. ചെറിയ സ്പൂണാണ് കേട്ടോ. പിന്നെ 1.5 ടീസ്പൂൺ കുരുമുളക് ചേർക്കാം. കുരുമുളകിൻ്റെ അളവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറയ്ക്കാം. 1 ടീസ്പൂണൊക്കെ ചേർത്താലും കുഴപ്പമില്ല. 1 തണ്ട് കറിവേപ്പില ചേർക്കാം. ഇതുപോലത്തെ 2 വലിയ അല്ലി വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി നമുക്ക് അരിഞ്ഞ് ചേർക്കാം. 2-3 കഷ്ണമായിട്ട് അരിഞ്ഞ് ചേർക്കാം. പിന്നെ ഇത്രയും വലിപ്പത്തിലുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത് ഏകദേശം ഒരു 1 ഇഞ്ച് വലിപ്പമുണ്ട് കേട്ടോ. ഇഞ്ചി നമുക്ക് അരിഞ്ഞിടാം. ഇപ്പോൾ എല്ലാം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓൺ ചെയ്യാം. ഒരു ലോയിനും മീഡിയത്തിനും ഇടയ്ക്കുള്ള ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഫ്ലെയിം കൂട്ടി വെക്കേണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോവും. നല്ല ക്ഷമയോടുകൂടി ടൈം എടുത്തിട്ട് റോസ്റ്റ് ചെയ്യാം. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടും ഇരിക്കാം. നമ്മൾ ഈ ഇളക്കുന്ന പാട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് എല്ലാം നന്നായിട്ട് കറക്റ്റായിട്ട് മുരിഞ്ഞു വരിക. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ഭാഗം മാത്രം മുരിയും, കുറച്ച് ഭാഗം മുരിയാതെ കിടക്കും. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന് കുറച്ച് സമയം കഴിയുമ്പോൾ തേങ്ങാപ്പീരയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും കണ്ടോ. ഇതുപോലെ വരും, പയ്യെ പയ്യെ അത് ചേഞ്ച് ആവാൻ തുടങ്ങും. ആദ്യം ചെറിയൊരു ഗോൾഡൻ കളറായിരിക്കും ഉണ്ടാവുക, പിന്നെ അത് കുറച്ച് സമയം കഴിയും തോറും അതിൻ്റെ കളറിങ്ങനെ ഡാർക്കായിക്കൊണ്ടിരിക്കും. നമ്മൾ മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കാം. ഇപ്പോൾ കണ്ടോ ഇതുപോലെ ആയിട്ടുണ്ട്, നല്ലൊരു ഡാർക്ക് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഒത്തിരി ബ്രൗൺ കളറാവുന്ന വരെയൊന്നും റോസ്റ്റ് ചെയ്യണ്ട കേട്ടോ. കണ്ടോ ഈ ഒരു പരുവത്തിൽ എത്തുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ പൊടികൾ മുരിയണതിൻ്റെ കൂട്ടത്തിൽ കിടന്നിട്ട് ഈ തേങ്ങ കുറച്ചും കൂടി ഒന്ന് ഡാർക്കായിട്ട് മുരിഞ്ഞോളൂ. അപ്പോൾ ഓൾറെഡി നമ്മൾ തീ ലോയിനും മീഡിയത്തിനും ഇടയ്ക്ക് തന്നെയാണ് വെച്ചിരിക്കുന്നത്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇതിലേക്ക് നമുക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഞ്ഞൾപ്പൊടി നമുക്ക് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ചിക്കനിൽ നമ്മൾ മാരിനേറ്റ് ചെയ്തപ്പോഴും മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു നുള്ള് ചേർത്താൽ മതി ഇതിനകത്ത്. പിന്നെ നമ്മുടെ എരിവ് അനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കണം. ഞാനിവിടെ പിരിയമുളകിൻ്റെ പൊടി, അതായത് കാശ്മീരി മുളക് പൊടിയാണ് യൂസ് ചെയ്യണത്. ഇതിന് എരിവ് കുറവാണ് പക്ഷെ നല്ല കളറായിരിക്കും. ഇത് ഞാൻ 1.5 ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർക്കണേ. ഇപ്പോൾ നിങ്ങൾ സാധാ മുളക് പൊടിയൊക്കെയാണ് ചേർക്കണേന്നുണ്ടെങ്കിൽ നിങ്ങൾ 1.5 ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാവും. അല്ലെങ്കിൽ നിങ്ങളുടെ എരിവ് അനുസരിച്ചിട്ട് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം.
ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് വലിയ സ്പൂണാണ് കേട്ടോ. കുരുമുളകിൻ്റെ പൊടി ചേർക്കുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ കുരുമുളക് ചേർത്തിട്ടുണ്ട്. ഇത്രയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് റോസ്റ്റ് ചെയ്യാം. തീ നമുക്കൊരു ലോയിനും മീഡിയത്തിനും ഇടയ്ക്കുള്ള ഫ്ലെയിമിൽ തന്നെ വെക്കാം. ഇതിലേക്ക് ഞാനൊരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ്, വേറെ ഓയിലൊന്നും ഒഴിക്കരുത്. വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെളിച്ചെണ്ണ ഒഴിക്കി ആദ്യം നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സ്റ്റെപ്പ് ഓപ്ഷണലാണ് കേട്ടോ. പക്ഷേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇതൊന്ന് മുരിച്ചെടുക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ ആയിരിക്കും. ഇനി പൊടികളൊക്കെ നന്നായിട്ടൊന്ന് റോസ്റ്റായി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല ഡാർക്കായിട്ട് വരും. കരിഞ്ഞു പോരുത്, ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ആയിട്ടൊന്ന് ഡാർക്കായിട്ട് വരും. അപ്പോൾ ആ ഒരു പരിവർത്തനം വരെ നമുക്ക് റോസ്റ്റ് ചെയ്യാം. കണ്ടോ, കുറച്ച് നേരം കഴിയുമ്പോൾ പൊടികളെല്ലാം റോസ്റ്റായിട്ട് ആ ഒരു മണം നമുക്ക് ഡിഫറൻസ് അറിയാൻ പറ്റും. എല്ലാം നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ഭാഗമാണ്. ഈ ഒരു ടൈം എത്തുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ ചട്ടിയിൽ തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും, കാരണം ചട്ടി നല്ല ചൂടായിട്ടിരിക്കുകയല്ലേ. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നന്നായിട്ട് ചൂടാറി വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ ഈ വറവ് നന്നായിട്ട് ചൂടാറി വരും. അന്നേരം നമുക്ക് അരയ്ക്കാനായിട്ടൊരു ഗ്രൈൻഡർ ജാർ എടുക്കാം. ഈ ജാറിൻ്റെ ഉൾഭാഗം വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ തുടച്ച് മാറ്റാം. നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. ഇതിപ്പോൾ നന്നായി ചൂടാറി വന്നിട്ടുണ്ട്, നമുക്ക് ഇതിലേക്കിടാം. ആദ്യം ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്കിത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണം കേട്ടോ. കണ്ടോ, വെള്ളം ചേർക്കാതെ ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. ഞാനിവിടെ അര ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ അര ഗ്ലാസ് മൊത്തത്തിൽ അങ്ങോട്ട് ഒന്നിച്ച് ചേർക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ചേർക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം, ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം ഓപ്പൺ ചെയ്തിട്ട് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഒരു അര ഗ്ലാസ് വെള്ളം തന്നെ മതിയാവും. അഥവാ ഇത് പോരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം എക്സ്ട്രാ ഒഴിച്ചു കൊടുത്താൽ മതി, പോരാന്നുണ്ടെങ്കിൽ മാത്രം. അല്ലാതെ നിങ്ങൾ ആദ്യമേ ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. അങ്ങനെ മൊത്തം അര ഗ്ലാസ് വെള്ളം നമ്മൾ ചേർത്ത് കണ്ടോ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നോക്കിയാൽ നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ വരണം, എന്നാലാണ് നമ്മൾ കറിയുടെ ഗ്രേവി നല്ല അടിപൊളിയായിട്ട് നല്ല ക്രീമി ആയിട്ട് നല്ല ടേസ്റ്റിൽ വരുള്ളൂ. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്, ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്കിത് കറിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മൾ നേരത്തെ തേങ്ങ വറുത്ത ചട്ടി തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് തന്നെ എടുക്കണം എന്നില്ല, നിങ്ങൾക്ക് കുറച്ചും കൂടി വലിയ കറിയാക്കാൻ പാകത്തിനുള്ള വലിയ ചട്ടി എടുക്കാം. ചട്ടി ചൂടായിട്ട് വരുമ്പോൾ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ചേർത്ത് ചെയ്യുന്ന കറി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചിട്ട് ചെയ്യാം കേട്ടോ. വേറെ ഏത് ഓയിൽ ചേർത്താലും ടേസ്റ്റ് ഉണ്ടാവില്ല. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അന്നേരത്തേക്ക് നമുക്ക് 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചേ ചേർക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2 വലിയ അല്ലി വെളുത്തുള്ളി ചതച്ചേ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഓൾറെഡി തേങ്ങ വറുത്ത സമയത്ത് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കുറച്ച് ചേർക്കണം കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 3-4 എണ്ണം ചേർക്കാം, നിങ്ങൾ എരിവനുസരിച്ചിട്ട്, നിങ്ങൾ ചേർക്കുന്ന പച്ചമുളകിൻ്റെ എരിവനുസരിച്ചിട്ട് ചേർക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ചെറിയുള്ളിയാണ്, ഇതൊരു 10 ചെറിയുള്ളി അരിഞ്ഞതാണേ. പിന്നെ ഒരു സവാള, ഒരു മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞാൽ ചേർക്കാം. ഇത് ഒരു സവാളേ ഉള്ളൂ കേട്ടോ, ഇത് കാണുമ്പോൾ കുറേ ഉള്ള പോലെ തോന്നണമാണ്, കാരണം ഞാൻ ഈ അല്ലിയൊക്കെ വിടർത്തി ഇട്ടേക്കുക, അതുകൊണ്ട് അങ്ങനെ തോന്നണത്. ഇത് വഴണ്ട് വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഇതിലേക്ക് നമുക്ക് ഒരുപാട് സവാള ആവശ്യമില്ല. പിന്നെ ചെറിയുള്ളി ഞാൻ 10 എണ്ണം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയുള്ളി എടുക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം, പക്ഷെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ, ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ട് വരട്ടെ. നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം, ഒരു 1/2 ടീസ്പൂണിന് താഴെ ഉപ്പ് ചേർക്കാം. നമ്മൾ ഓൾറെഡി ചിക്കനിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കണക്കാക്കിയിട്ട് വേണം നിങ്ങൾ ചേർക്കാനായിട്ട്. ഉപ്പ് കൂടിപ്പോകണ്ട, ഉപ്പ് നമുക്ക് പിന്നീടാണെങ്കിലും ഇട്ട് കൊടുക്കാം. കണ്ടോ, സവാള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർക്കാം. ഒരു മീഡിയം സൈസ് തക്കാളിയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കാം. കണ്ടോ, ഇതുപോലത്തെ ഒരു കഷ്ണമാണ് കേട്ടോ ഞാൻ ചേർത്തേക്കുന്നത്. ഈ വറുത്തരച്ച് വെക്കുന്ന ഈ കറിക്കകത്ത് നമുക്ക് ഒരുപാട് പുളി ആവശ്യമില്ല കേട്ടോ. ചില തക്കാളിക്കൊക്കെ ഭയങ്കര പുളിയായിരിക്കില്ലേ. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് നല്ല പുളി ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒരെണ്ണം അങ്ങനെ ഇന്നൊന്നും ചേർക്കണ്ട കേട്ടോ. ഈ തക്കാളിയും കൂടിയിട്ട് നന്നായിട്ട് ഇതിലേക്ക് ഉടഞ്ഞു വരട്ടെ, അതുവരെ നമുക്ക് വഴറ്റാം. കണ്ടോ, തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ ഒപ്പം തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടി ചേർക്കാം. ഈ ജാറിലേക്ക് ഞാൻ 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഒഴിക്കുന്ന വെള്ളം പച്ചവെള്ളം ആവാൻ പാടില്ല, നല്ല ചൂടുവെള്ളം വേണം ഒഴിക്കാനായിട്ട്. ഒരു 250 ml വെള്ളമുണ്ട്, ഇതും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ജാറിലുള്ള അരപ്പും കൂടി നമുക്ക് കിട്ടും. നന്നായി മിക്സ് ചെയ്ത് നോക്കുക, എത്രത്തോളം കുറുകിയാണ് ഈ ഒരു ഗ്രേവി ഇരിക്കുന്നത് നോക്കാം. ഇത് പോരാ, നമുക്ക് ഇനിയും വെള്ളം വേണം. അപ്പോൾ ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം, എത്രത്തോളം ഗ്രേവി വേണം എന്നുള്ളതനുസരിച്ചിട്ട്.
പിന്നെ ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയും ഒരു രണ്ട് നുള്ള് ഗരം മസാലയും കൂടി ചേർക്കാം. ഗരം മസാലയൊന്നും അധികം ചേർക്കണ്ട, കാരണം കൂടുതലായി കഴിഞ്ഞാലും അതിൻ്റെ ഒരു കുത്ത് വരും. ഈ ഗ്രേവി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. കുറച്ച് നേരം നമുക്കൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. ഇപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ചിക്കൻ പെട്ടെന്ന് വേവുന്ന ചിക്കനാണ്. ഒരു 10 മിനിറ്റ് മതി വേവാനായിട്ട്. നാടൻ ചിക്കൻ അല്ല. അഥവാ നിങ്ങൾ നാടൻ ചിക്കനൊക്കെയാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂറൊക്കെ എടുക്കും ചിലപ്പോൾ വേവാനായിട്ട്, 20 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ എടുക്കും ചിക്കൻ്റെ വേവ് അനുസരിച്ചിട്ട്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് കുറേ നേരം കുക്ക് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ പെട്ടെന്ന് കുക്കാവും. ഇനി നമുക്കിത് തുറന്ന് വെച്ചിട്ട് ഗ്രേവി നന്നായിട്ട് കുറുകി ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നതുവരെ നമുക്ക് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെ ചിക്കൻ പകുതി വേവായിട്ടുണ്ട് കേട്ടോ. അഥവാ നിങ്ങൾക്ക് നിങ്ങൾ ഒഴിച്ച വെള്ളം കുറവാണെന്ന് തോന്നുകയാണ്, കുറേ നേരം തിളയ്ക്കുമ്പോൾ ചിലപ്പോൾ ഇത് വറ്റുമല്ലോ അതിനനുസരിച്ചിട്ട്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കുക. കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കുക, ഒരുപാട് ഒഴിക്കേണ്ട. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഗ്രേവി ഇങ്ങനെ തിളച്ച് കുറുകിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് തന്നെ ഈ ഗ്രേവിയുടെ കളറ് ചേഞ്ച് ആവും കേട്ടോ. നമ്മൾ ആദ്യം ചേർത്ത സമയത്ത് ഗ്രേവിയുടെ കളറായിരിക്കില്ല, കുറച്ചും കൂടി ഡാർക്കാവും. കണ്ടോ, ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് കാണാൻ പറ്റുന്നുണ്ട്. ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കുക. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഓൾറെഡി 2 വട്ടം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പോരാത്തത് നിങ്ങൾ ഇട്ട് കൊടുത്തോളാം. അഥവാ എരിവ് പോരാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ആഡ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരു 1-2 പച്ചമുളക് കീറിയിട്ടാലും മതി. ഒരിക്കലും നിങ്ങൾ മുളക് പൊടി ചേർക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അടിപൊളി കറിയാണ്, എല്ലാത്തിൻ്റെയും കൂടെ നല്ല കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സ് ഒക്കെ എന്നെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണം കൂടിയിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.